ഹലോ. അയ്യ, ചായ കുടിച്ചാ? ഞാൻ കുടിച്ച്. തുമ്മല് ഭയങ്കര പ്രശ്ന. അച്ഛനവിടെ അച്ഛനവിടെ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കണ്ട്. ഇങ്ങോട്ട് മാറണില്ല. എപ്പോഴേ ഇവിടെ ഫാൻ ഇട്ട് കിടക്കണോണ്ട് പെട്ടെന്ന് മാറാൻ സാധ്യതയില്ല. നല്ല തുമ്മല, നല്ല തുമ്മല. മോളോ? ആരിത്? അവിടെ സ്വത്ത് എവിടെ? മാമു കഴിച്ചാ? അപ്പക്ക് വയ്യ. അപ്പക്കേ ജലദോഷം, ചുമ വേന, തൊണ്ടവേന, വയ്യ പാവു. അമ്മ എവിടാ? അമ്മ എവിടെ കുഞ്ഞാ? അമ്മേനെ വിളിക്ക്. ക്ലാസ് എങ്ങനെ പോണ ചേച്ചി? പോയി, ആശുപത്രിയിലൊക്കെ പോയി വന്നു. തിരിച്ചു വന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. നല്ല വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അമ്മ അടുത്തും പറഞ്ഞേക്ക്. ശരി എന്നാ, ശരി ശരി.